തൃശ്ശൂർ വേഴ്സസ് ആലപ്പുഴ. അഴ അഴെന്താ? തുണി തോരട, തുണി തോരട. തവി കയ്യിലോട്ട് കോരി കറി വയ്ക്കും. കയ്യിൽ. പിന്നെ അപ്പി. അമ്മായി. ഞാൻ അമ്മായിനെ വിളിക്കുമ്പോൾ ഇവിടെ അപ്പിനെ വിളിക്കും. മനസ്സിലായി? നമ്മളെ വീട്ടിൽ അപ്പി എന്താ? നമുക്ക് അപ്പാടെ സിസ്റ്റർ. ആയിക്കോട്ടെ. പിന്നെ തണ്ണിമത്തൻ. തണ്ണിമത്തൻ. പിന്നെന്താ? പപ്പായ. പപ്പരയ്ക്ക. ഏത്തയ്ക്കാപ്പം. ഏത്തക്കപ്പം എന്താ? ഏത്തയ്ക്കാപ്പം. ഏത്തപ്പഴം. മാങ്ങ. ഏത്തപ്പഴം. നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം മാവിൽ മുക്കി പൊരിക്കുന്നത്. നേന്ത്രപ്പഴം. പഴംപൊരി. ഏത്തയ്ക്കാപ്പം. പഴംപൊരി അത്